ഹായ് ഫ്രണ്ട്സ്, ജസ്റ്റ് റിച്ചു നാച്ചുറൽ ടിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ശ്രദ്ധിക്കുന്നു. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് വേറൊന്നുമല്ല, അലർജി. ശരീരത്തിൽ ഉണ്ടാകുന്ന അലർജി, അത് എങ്ങനെ പൂർണ്ണമായിട്ടും മാറ്റാം, അതെന്താണ് അലർജിയെന്നും അതെങ്ങനെ മാറ്റാമെന്നും ഉള്ളൊരു മൂന്ന് ഒറ്റമൂലികൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അറിഞ്ഞ ഈ അറിവ് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. ഓക്കെ, എൻ്റെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും ആവശ്യപ്പെടില്ല, പക്ഷേ നിങ്ങൾ ഈ അറിവ് മറ്റുള്ളവരിൽ എത്തിക്കുക, അതുമാത്രം ഒന്ന് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ആദ്യ കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ സുഹൃത്തുക്കൾക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 താങ്ക്സ്. അപ്പോൾ നമുക്ക് ടിപ്പിലോട്ട് പോകാം. എന്താണ് അലർജി? രണ്ട് മൂന്നായിട്ട് അലർജി ഉണ്ട്. എന്താണ് അലർജി? നമ്മുടെ ശരീരം, അതായത് നമ്മുടെ ശരീരത്തിൽ അലർജിയുടെ പ്രശ്നമുണ്ടെങ്കിൽ ചൊറിച്ചിലെടുക്കും. ഈ ചൊറിയുമ്പോൾ ആ വിരലിലെ പാട് കാണാൻ പറ്റും, തണുത്തു വരും, അതായത് ചൊറിയുന്ന ഭാഗത്ത് വീർത്തു വരും. ഈ അലർജിക്കുള്ള ഒറ്റമൂലിയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ചൊറിയരുത്, മാന്തി പറിക്കല്ല്. അലർജിക്ക് ഗുളിക കഴിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ആ ഗുളിക കഴിക്കുന്ന ആൾക്കാർ കഴിക്കുന്നുണ്ടെങ്കിൽ തുടർച്ചയായി കഴിക്കുക, അല്ലെങ്കിൽ പ്രോബ്ലമാണ്. ചൊറിയുമ്പോൾ അനുസരിച്ച് നമ്മുടെ സ്കിന്ന് ലഘുവാകുകയും അത് കൂടുതൽ കൂടുതൽ ഉള്ളിലോട്ട് ഫംഗസ് ബാധ വ്യാപിക്കുകയും ചെയ്യും. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഗുളിക കഴിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ ഒന്നും പറയില്ല, നിങ്ങൾ ഗുളിക കഴിച്ചോ, പക്ഷേ അത് മുടങ്ങാതെ കഴിക്കുക. മുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും അതിനേക്കാളും ഡോസ് കൂടിയ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ചൊറിയുമ്പോൾ ഈ സാധനം വീണ്ടും ഉള്ളിലോട്ട് പോകും. ഈ ഫംഗസ് ഉള്ളിലോട്ട് പോകുന്നതനുസരിച്ച് ഡോസ് കൂട്ടേണ്ടി വരും. അപ്പം കാര്യം മനസ്സിലായല്ലോ? ഓക്കെ, ഇനി ഇതിനുള്ളൊരു റെമഡിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നമുക്കിതെങ്ങനെ പൂർണ്ണമായിട്ടും ഈ ഫംഗസ് ബാധ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് എങ്ങനെ മാറ്റിയെടുക്കാം? അത് വേറൊന്നുമല്ല, നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് ഈന്തപ്പഴം ധാരാളമായി കഴിക്കുക. അതിന് മുമ്പ് ഏതൊരു ആയുർവേദ മരുന്ന് കഴിക്കുന്ന മുമ്പായിട്ടും വയറൊന്ന് ശുദ്ധീകരിക്കും, വയറിനെ ശുദ്ധീകരിക്കുക. അതിനുശേഷം നിങ്ങൾ ഈന്തപ്പഴം എന്നും കഴിക്കുക, ഒരു 5 എണ്ണം വെച്ചേം കഴിക്കുക. ഓക്കെ, ഇനിയാണ് ഞാൻ ആ ഒരു മെയിൻ പോയിൻ്റ് പറയാൻ പോകുന്നത്. തുളസിയില, തുളസിയില ഇതാണ് തുളസിയില, കൃഷ്ണ തുളസിയില. ഈ തുളസിയില എടുത്ത് ഇതിൻ്റെ നീരെടുക്കുക, ചാറ് 10 ml, തുളസിയില ചാറ് 10 ml. ഇത് നിങ്ങൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. തുളസിയില ചാറ് 10 ml രാവിലെ വെറും വയറ്റിൽ കഴിക്കുക, കുടിക്കുക. കഴിക്കുക എന്നാണ് ചില ആൾക്കാർ പറയും, ഇന്ന തിന്നണമെന്ന്. കുടിച്ചിറക്കിയാൽ മതി, കുടിച്ച് ഇറക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ
ഇത് കുടിക്കുക അടുത്ത രണ്ടാം തടിപ്പ് ചക്കക്കുരു ചക്ക കുരു ചക്കക്കുരു ഈ ചക്കക്കുരുവിനെ ഉണക്കുക നല്ലവണ്ണം ഉണക്കി പൊടിക്കുക ചക്കക്കുരു എടുക്കുക ഉണക്കുക പൊടിക്കുക ഈ പൊടി 50 ഗ്രാം എടുക്കുക ശുദ്ധമായ തേൻ ഒഴിക്കുക മിക്സ് ആക്കുക കഴിക്കുക മനസ്സിലായല്ലോ അങ്ങനെ കഴിക്കുക ഒന്നും കൂടി പറഞ്ഞു തരാം കാരണം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാതെ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല വീണ്ടും അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും വന്ന് ഞാൻ നിങ്ങൾക്കറിയാം ഞാൻ വേറെ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഡിപ്ലോമ കോഴ്സ് കൂടി പഠിക്കുന്നുണ്ട് അപ്പോൾ എനിക്ക് കൂടുതൽ സമയം കിട്ടുന്നില്ല അത് ഞാൻ നോക്കി റിപ്ലൈ ആണ് ഞാൻ ചെയ്യും അപ്പോൾ അങ്ങനെ ഡൗട്ട് വരായിക്കണേ വീണ്ടും പറയുകയാണ് നിങ്ങൾ 50 ഗ്രാം ചക്കക്കുരുവിൻ്റെ പൊടി തേനിൽ മിക്സാക്കി കഴിക്കുക ഇത് നിങ്ങൾക്ക് എപ്പോഴും വേണേ കഴിക്കാം പക്ഷേ ഡെയിലി കഴിക്കണം ഇത് മാറും വരെ അലർജി നല്ലവണ്ണം മാറും വരെ കഴിക്കുക മാറിയായാലും ഈ അലർജി മാറിയാലും നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും ഒരു 5 ദിവസം കഴിക്കുക ഓക്കെ അങ്ങനെ ചെയ്യുക അടുത്ത് മൂന്നാമത് ഒരു മരുന്ന് കൂടി ഉണ്ട് അത് ഞാൻ കാണിച്ചു തരാം ഓക്കെ ഇതിനായി നമുക്ക് ആവശ്യം മഞ്ഞൾപ്പൊടിയും തിളപ്പിച്ചാറിയ വെള്ളവും ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളവും ഓക്കെ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ നിന്ന് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഈ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മിക്സ് ചെയ്യുക കാണിച്ചു തരാം നല്ലവണ്ണം മിക്സ് ചെയ്യുക അതായത് ഒരു ഗ്ലാസ് തിളപ്പിച്ച് ആറിയ വെള്ളത്തിൽ അര സ്പൂണ് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്യുക ഓക്കെ മിക്സ് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് അവിടെ വെച്ചിരിക്കുക നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ആ ഗ്ലാസ്സിൽ ആ വെള്ളം അതായത് മഞ്ഞൾപ്പൊടി കലക്കി ആ വെള്ളം മാറ്റി വയ്ക്കുക ഇതിന് ശേഷം നിങ്ങളത് എടുക്കുക കുടിക്കുക ഇത് നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക ഇത് 7 ദിവസം ചെയ്യണം എത്ര ദിവസം 7 ദിവസം ചെയ്യണം രാവിലെ വെറും വയറ്റിൽ 7 ദിവസവും കുടിക്കുക അപ്പോഴത്തേക്കും അലർജി വിട്ടുമാറും സൂപ്പർ ടിപ്പാണ് നിങ്ങൾക്കിത് അടിപൊളി പിന്നെ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞത് കസ്തൂരി മഞ്ഞളൊന്നുമല്ല നമ്മൾ കറിക്ക് അരയ്ക്കുന്ന ആ മഞ്ഞൾപ്പൊടി ഓക്കെ ആ മഞ്ഞൾപ്പൊടി തന്നെ എടുക്കണം ഓക്കെ ജസ്റ്റ് റിച്ച് നാച്ചുറൽ ടിപ്സിന്റെ പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.